ഹലോ മച്ചന്മാരെ, ജയകൃഷ്ണ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൺബോക്സിംഗ് ആണ്. കിണറിൻ്റെ അല്ല കേട്ടോ, കിണറിൻ്റെ മണ്ടയ്ക്ക് ഇറങ്ങിയിട്ടാണ് ചോദിക്കുന്നത്. അത് നമ്മുടെ പുതിയ വണ്ടിയുടെ റിമോട്ടിൻ്റെ അൺബോക്സിംഗ് ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് അൺബോക്സ് ചെയ്തിട്ട് വരാം. ഹലോ മച്ചന്മാരെ, അപ്പോൾ നമുക്കിന്ന് റൂബോ.in എന്ന് പറഞ്ഞ സൈറ്റിൽ നിന്ന് നമ്മൾ ഓർഡർ ചെയ്ത സാധനം വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റിമോട്ടാണ്. നമ്മുടെ പുതിയ വണ്ടിക്ക് നമ്മുടെ ഐറോണിക്കിൻ്റെ അനിയന് റിമോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് റിമോട്ട്. മറ്റേ ഫ്ലൈ സ്കൈയുടെ FSGT2 എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണ്. അപ്പോൾ അത് നമുക്ക് എന്തായാലും ബോക്സിൽ നിന്ന് ഇളക്കി പറിച്ചെടുക്കാൻ അതിനുള്ള ബാറ്ററി കൊണ്ടിട്ടുണ്ട്. ഇത് എന്തിനാണ് ബാറ്ററി അപ്പോൾ നമ്മുടെ സാധനം പുറത്തെടുത്തിട്ട് ചൈനയിലൊക്കെ എന്തിനാണ്ടൊക്കെ എഴുതിയിട്ടുണ്ട്. നമ്മുടെ മോഡൽ നെയ്മണി കാണുന്നത് FSGT2 എന്നിട്ട് ഇത് നമ്മുടെ RC ട്രക്കിനും കാറിനും ഒക്കെ വേണ്ടി വരുന്ന റിമോട്ടാണ്. ഇത് ഒരു 2 ചാനൽ റിമോട്ടാണ്. അപ്പോൾ അതിൻ്റെ സൈഡിൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചൈനയിലും ഇംഗ്ലീഷിലും ഒക്കെ എഴുതിയിട്ടുണ്ട്. അതേ സ്പെസിഫിക്കേഷൻസ് എഴുതിയിട്ടുണ്ട്. നീ ചൈനയല്ലേ, ജപ്പാനിൽ വയ്ക്കാറ്. അപ്പോൾ ഇതേ കണ്ട സ്പെസിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അതാണ് അതിൻ്റെ റിസീവർ വരുന്നത്. പിന്നെ ഇത് 2-3 കളർ വേർഷനിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിൽ എന്തൊക്കെ എഴുതിയിട്ടുണ്ട്, അതിൽ ഉള്ള ബോക്സിലുള്ള സാധനങ്ങളെ പറ്റിയിട്ടാണ്. അപ്പോൾ ബോക്സിൽ നിന്നിട്ടുള്ള എന്തൊക്കെ ബോക്സ് നമുക്ക് തുറക്കാൻ ഇത് നമ്മുടെ മറ്റേ റിമോട്ട്, നമ്മുടെ ആദ്യത്തെ റിമോട്ടിൻ്റെ പോലെ തന്നത്തെ ഒരു പാക്കിങ് തന്നെയാണ് ഇതിൻ്റെ ഉള്ളിലും വരുന്നത്. സംഭവം സിമ്പിളാണ്, കാണാൻ നല്ല ലുക്കാണ്, യൂസ് ചെയ്യാൻ നല്ല സുഖമാണ് കേട്ടോ. സംഭവം നല്ല ചാനൽ കുറവാന്നുള്ളൂ. സംഭവം അടിപൊളി റിമോട്ടാണ്. കണ്ടില്ലേ, നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ്. നമ്മളതിൽ ആദ്യം ഇങ്ങനത്തെ റിമോട്ട് ഉണ്ടായിരുന്നു, സെയിം കളർ. ഇത് നമ്മുടെ റിസീവർ അതിൻ്റെ ഉള്ളിൽ ആ പാക്കറ്റിൻ്റെ ഉള്ളിൽ റിസീവർ ഉണ്ടാവും. പിന്നെ ഒരു ബൈൻഡിങ്ങിൻ്റെ ആ ഒരു സംഭവം ഉണ്ടാവും. അതിൻ്റെ പേര് എന്തോ സംഭവം ഉണ്ട്. പിന്നെ ഉണ്ടാവും. പിന്നെ അതിൻ്റെ ഈ ആൻറ്റിനെ കുത്തിവെക്കാനുള്ള ഒരു ഓസും ഉണ്ടാവും. അത്ര ഉണ്ടാവുള്ളൂ ഇതിൻ്റെ ഉള്ളിൽ. ഇതാണ് അതിൻ്റെ സാധനങ്ങൾ കാര്യങ്ങളൊക്കെ. കണ്ടില്ലേ, ഇതൊരു 4 ഇതുണ്ടാവും. അതിലൊന്ന് മറ്റേ VCC കുത്തുന്നത്, ഒന്ന് ബൈൻഡിങ്, പിന്നെ 2 ചാനലാണ് വരുന്നത്, ലെഫ്റ്റ് റൈറ്റും. പിന്നെ നമ്മുടെ റണ്ണിങ്ങിൻ്റെ ചാനലാണ് വരുന്നത്. അപ്പോൾ നമുക്കിനി ഇതാണ് നമ്മുടെ ഓസ്. അപ്പോൾ നമ്മുടെ റിമോട്ട് കണ്ടില്ലേ, നല്ല ലുക്കാണ് സാധനം, നല്ല ലുക്കാണ്. ഇതെന്താ ബാക്ക്ഗ്രൗണ്ട്? അപ്പോൾ ഇതാണ് നമ്മുടെ റിമോട്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി ലുക്ക് റിമോട്ടാണ്. ഞാൻ അതിൻ്റെ ഉള്ളിൽ മറ്റേ ആൻറ്റിനൊക്കെ നിവർത്തിക്കാം. പിന്നെ അതിൻ്റെ ഉള്ളിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതാണ് നമ്മൾ റിമോട്ടിൻ്റെ മറ്റേ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണത്. ഈ മറ്റേ ട്രിമ്മുകൾ എന്താ പറയുക, ട്രിമ്മല്ല, അതാണ് തന്നെ. അതിൻ്റെ ഈ സ്റ്റിയറിങ്ങിൻ്റെ ഇതും കാര്യങ്ങളൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യണം. എന്ത് പറയുന്നത്, നമ്മളത് വർക്ക് ചെയ്യിക്കുന്ന സമയത്ത് നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ അതിൽ ഒരു 2 ലൈറ്റ് വരുന്നുണ്ട്, അത് ബാറ്ററി ഇൻഡിക്കേഷനും മറ്റേ കണക്റ്റ് ആവണതിൻ്റെയൊക്കെയാണ്. പിന്നെ മുകളിലൊരു സ്വിച്ച് വരുന്നുണ്ട്. ആ സ്വിച്ച് നമ്മുടെ ഫോർവേഡ് റിവേഴ്സിൻ്റെ ആണ്. അപ്പോൾ ഇത് ഫോർവേഡും അതന്നെ. ഇത് നമ്മുടെ ഫോർവേഡ് റിവേഴ്സ് സ്വിച്ചാണ്. ഇത് നമ്മളിത് ബാക്കി കളിച്ച് കഴിഞ്ഞാൽ ഫോർവേഡും. പിന്നെ അടുത്തത് സ്റ്റിയറിങ്ങിൻ്റെ വരുന്നത് ഉണ്ടല്ലേ. ഇതാണ് സിമ്പിളാണ്. ഇതിൻ്റെ അടിയിൽ ബാറ്ററി ഇടാം. തുറന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു 8 ബാറ്ററി ഇടണം. അത് നമ്മൾ റീചാർജബിൾ മേടിച്ചിടാൻ നോക്കുക വെച്ചാൽ അതാണ് ഏറ്റവും നല്ലത്. കണ്ടില്ലേ, നമ്മൾ ബാറ്ററി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓൾറെഡി പാക്കറ്റ് പൊട്ടിച്ചായിരുന്നു കേട്ടോ. അത് നോക്കണ്ടേ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഇനി ഇതിൽ ബാറ്ററി ഒക്കെ കുത്തിക്കയറ്റി ഇടാം. ഓരോന്നോരോന്നായിട്ട് അവിസാറ് പൊട്ടിക്കുന്നു. എന്തെങ്കിലും തീരുമോ? ഇപ്പോൾ തീരും. പിന്നെ ഇപ്പോൾ തീരും കുറേ അപകടനോട്ടുള്ളത് ആര് വിളിക്കും? കഴിഞ്ഞു, കാലി പാക്കറ്റ് ആയിരിക്കുന്നു. 8 ബാറ്ററി. നല്ല ബാറ്ററി മേടിച്ചിടാൻ നോക്കട്ടെ. ചൈനയുടെ ബാറ്ററി ഒന്നും മേടിച്ചിട്ടില്ല. എവരിഡേ അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് ഡ്യൂറാസെലിൻ്റെ ഒക്കെ മേടിച്ചിട്ടുള്ളൂ. കാരണം ഇത് കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള റിമോട്ടാണ്. 40 രൂപ പോളാന്ന്, 18 രൂപ, 40 രൂപ മറ്റേ ഇതിന് ഹൈ തന്നെ. ഇനി നമുക്ക് ഇതൊക്കെ കുത്തിക്കയറ്റിൻ്റെ ഉള്ളിൽ ഇടാം. അപ്പോൾ ഇതിൻ്റെ മുകളിലൊരു ബാറ്ററിയുടെ സപ്പോർട്ട് ചെയ്യാനുള്ളൊരു സംഭവം ഉണ്ട്, തെറിച്ചു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അടിയിൽ 4 സെറ്റ് ഇട്ടു. ഇനി നമുക്ക് മുകളിൽ 4 സെറ്റ് ഇടാം. ഇത് കണ്ടില്ലേ, സിമ്പിളാണ്. ഇതേമാതിരി നോക്കിയിടുക തന്നുള്ള, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ എന്തിട്ടാ, പിന്നെ നമ്മൾ റീചാർജബിൾ മേടിച്ചിട്ടാണെങ്കിൽ നമ്മൾ ഇതിൽ തന്നെ ചാർജിങ് സ്പോട്ട് വരുന്നുണ്ട്. ഇത് ഒരെണ്ണം അവസാനം കുത്തിക്കയറ്റിണ്ടെന്നുണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് അടയ്ക്കാം. നമുക്കിനി ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നമ്മളെ വണ്ടി ഇത് റിമോട്ടിൻ്റെ ബാറ്ററി ഇട്ടിട്ടുണ്ട്. ഇത് അടഞ്ഞില്ല, ഇത് ആണോ? അപ്പോൾ നമുക്കിത് ശരിക്കും അടയ്ക്കാം. നേരത്തെ ശരിക്കും അടഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ശരിക്കും അടഞ്ഞു. അതന്നെ പ്രശ്നമാണ്. ഇനിയല്ലേ അതിന് പ്രശ്നമല്ലേ. ഇനി നമുക്ക് റിമോട്ട് ഓൺ ചെയ്ത് നോക്കാം. 2 ലൈറ്റ് കത്തിക്കുന്നു, പച്ചയും ചോപ്പും. കളർ ബ്ലൈൻഡ്നെസ് ഉണ്ട് നമുക്ക് ഇതിൽ. ഇപ്പോൾ
ആ സംഭവം ഈ 2 ലൈറ്റ് കത്തിൻ്റെ ഞാൻ സെൻറ്ററിലാണ് ബൈൻഡിങ് പിൻ ഇനി നമുക്ക് ഇനി എന്താണെന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇനി ഇതിൽ ബൈൻഡ് ചെയ്യണം മാതിരി കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ അതിന് മുന്നേ നമ്മുടെ അവിസാർ ഇതിൻ്റെ വെറുതെ പിടിച്ച് തിരിച്ച് കാണിച്ചു തരുന്നതാണ്. റൈറ്റ് വെറുതെ ഒരു കാര്യമില്ലാണ്ട് ഇത് ഞാൻ വർക്ക് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ മച്ചാമാരെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ പുതിയ റിമോട്ടിൻ്റെ അൺബോക്സിങ് ആയിരുന്നു. സംഭവം അതിൻ്റെ ബൈൻഡിങ്ങും ബാക്കി വർക്കിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ വണ്ടിയുടെ കുറച്ച് സാധനം വരാണ്ട് അത് അതിൻ്റെ കാണിച്ചു തരാൻ പറ്റുള്ളൂ. ESCയും കാര്യങ്ങളൊക്കെ വരാണ്ട്. അപ്പോൾ വന്നിട്ട് നമ്മൾ എന്തായാലും അതിൻ്റെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ജസ്റ്റ് ഞാൻ ഒരു ഇതിന് ഇട്ടെന്നുള്ളൂ. ഇത് വാങ്ങാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ അടിയിൽ ഇട്ടേക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്നിട്ട് അപ്പോൾ ശരി, ബൈ.